ഫിയോളെ ഫിയമോളെ ഐഷാബി സുത്തപ്പൻ ഹായ് പറ സുത്തു ഐഷോ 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 ഹായ് പറ ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു ഫാത്തീസ് ലൈഫ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബറാത്തരാവ് സ്പെഷ്യലായിട്ട് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു 3-4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു 5-6 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇടുന്നത് ഒരല്പം ചോറാണ്. ചോറ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അത് അരച്ചെടുക്കാൻ പാകത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരക്കുന്ന സമയത്ത് ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ അതെനിക്ക് ടേസ്റ്റ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചെറിയ ജീരകം യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ശർക്കരപ്പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു ചൂടോടെ തന്നെ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ അത് അരിച്ചതിൻ്റെ ശേഷം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ചൂടുള്ള ശർക്കരപ്പാനി ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ലൂസ് ബാറ്ററാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചൂടായ പാനിലേക്ക് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ്. നെയ്യ് നന്നായിട്ട് ചൂടാവുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ തേങ്ങ കൊത്തും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അത് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ ഒന്നൊരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഞെരിച്ചെടുക്കണം. അപ്പോൾ അത് അതേപോലെ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. ബാറ്റർ ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം അതൊന്ന് സെറ്റാക്കി വെച്ചതിൻ്റെ ശേഷം, അതായത് ആ ഒരു ഉള്ളിയൊക്കെ സൈഡിലേക്ക് മാറിയിട്ടുണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് സ്പൂൺ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മളത് അടച്ച് വെക്കണം. ഒന്ന് ജസ്റ്റ് ഫുൾ ഫ്ലെയിമിലിട്ട് ഒന്ന് ജസ്റ്റ് നിന്നതിൻ്റെ ശേഷം നമ്മളത് സിമ്മിലാക്കിയിട്ട് അടച്ച് വെക്കണം. പിന്നെ അതുപോലെ തന്നെ കുക്കറിലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് നമ്മളിതേപോലെ തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ടിട്ട് വഴറ്റി കൊടുക്കുകയാണ്. ഞാൻ ഇതിൽ ഉള്ളി ഇട്ടിട്ടില്ല, കാരണം എനിക്ക് ഉള്ളിൻ്റെ ടേസ്റ്റ് പറ്റാത്തതുകൊണ്ട് ഒന്നിങ്ങനെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഒന്ന് ഞെരിഞ്ഞ് വന്ന സമയത്ത് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മുടെ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ അത് അടച്ച് വെക്കുകയാണ്. കുക്കർ അടച്ച് വെക്കുന്ന സമയത്ത് നമ്മൾ വിസിൽ അഴിച്ച് വെക്കണം. വിസിൽ അഴിച്ച് വെച്ചതിൻ്റെ ശേഷം നമ്മളത് ഫുൾ ഫ്ലെയിമിലായിട്ട് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫുൾ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മൾ കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ അതിൽ നിന്നിങ്ങനെ വെള്ളം ബബിൾസായിട്ട് വരാൻ തുടങ്ങും. ആ ഒരു സമയത്ത് നമ്മൾ നന്നായിട്ട് സിമ്മിലാക്കി വെക്കുക. ഒരു 5 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ അത് ഓപ്പൺ ചെയ്യണം. അപ്പോൾ ഇതാ നമ്മുടെ പാത്രത്തിൽ ആക്കിയതും അതുപോലെ തന്നെ കുക്കറിലാക്കിയതൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കലത്തപ്പം ഇതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഒരു കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓവറായിട്ട് സോഫ്റ്റായി പോയിട്ടുണ്ട്, അല്ലാത്ത കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഇതാ ഒന്ന് മാത്രമാണ് നമ്മൾ ഉള്ളി ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ആരാരായിട്ടൊക്കെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മുടെ കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പറായിട്ടുള്ള കലത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കുക്കറിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. കുക്കറിൽ ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ ബാക്കൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും പാനിൽ ഉണ്ടാക്കിയതാണ്. ഇത് നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്. ഇത് ഉള്ളി ഇടാതെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതാ നമ്മുടെ കലത്തപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി മക്കൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.